ഞാൻ 6ാമത്തെ ബാച്ചിലുള്ള സ്റ്റുഡൻ്റ് ആണ്. എന്റെ മടലിനൊക്കെ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട്. അപ്പൊ 11ങ്ങളുടെ ബാച്ചിന് ജോയിൻ ചെയ്യിക്കാൻ പറ്റും? ഇനി പറ്റുമോ? ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇന്ന് ആരും ഇല്ലല്ലോ ക്ലാസ്സിൽ? പ്രണാമം മാതാജി. പ്രണാമം മാതാജി. എല്ലാവർക്കും പ്രണാമം. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. 18ാമത്തെ അധ്യായപ്പോ എല്ലാവരും നിർത്തിയ വേണ്ടെന്ന് വെച്ചോ? 11 വരെയുള്ളൂ പറയുമ്പോലെ. കേറിട്ടില്ല ആരും? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. അധ്യായം 18 സന്യാസത്തിന്റെ പരിപൂർണത. 18ാമത്തെ അധ്യായത്തിൽ എത്തി നിൽക്കാണ് നമ്മള്. വന്നു തുടങ്ങിയിട്ടുണ്ട്, ഓരോരുത്തർ ജോയിൻ ചെയ്യുന്നുണ്ട്. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭാത് കി ജയ്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച സന്യാസസ്യ മഹാബാഹോ തത്വമിച്ഛാമി വേദിതും ത്യാഗസ്യ ച ഋഷികേശ പൃഥാ കേശി നിഷൂദന. അർജുനൻ പറഞ്ഞു, മഹാബാഹുവായ കൃഷ്ണ, കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ ഭഗവാനെ, ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്തെന്നറിയുവാൻ ആഗ്രഹമുണ്ട്. അർജുനൻ എന്താ പറയുന്ന ഭഗവാന്റെ അടുത്ത്? കേശിയെ ഹനിച്ചവനും കേശി നിഷൂദന, ഇന്ദ്രിയങ്ങളുടെ നാഥനായ ഭഗവാനെ, എനിക്ക് എന്തറിയണം? സന്യാസത്തിന്റെയും ത്യാഗത്തിന്റെയും ഉദ്ദേശം അതെന്താണെന്നറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട് എന്ന് അർജുനൻ ഇവിടെ ചോദിക്കുകയാണ് ഭഗവാന്റെ അടുത്ത്. ശ്രീ ഭഗവാനുവാച കാമ്യാനാം കർമ്മണാം ന്യാസം സന്യാസം കവയോ വിദുഹു സർവകർമ്മ ഫലത്യാഗം പ്രാഹുസ്ത്യാഗം വിചക്ഷണ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം എന്ന് വിദ്വാൻമാർ പറയുന്നു. സർവകർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിനെയാണ് ത്യാഗമെന്ന് ബുദ്ധിമാന്മാർ പറയുന്നു. അപ്പൊ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളുടെ ആ കർമ്മങ്ങള്, ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങൾ ഉപേക്ഷിക്കുന്നതാണ് എന്ത്? സന്യാസം എന്ന് വിദ്വാൻമാര് പറയാണ്. അതുപോലെ തന്നെ സർവകർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് എന്ത്? ത്യാഗമെന്ന് ബുദ്ധിമാൻ പറയുന്നത്. അപ്പൊ ഇവിടെ ഫസ്റ്റത്തിൽ എന്താണ്? ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങള്, ഭൗതികമായ ആഗ്രഹങ്ങൾ നേടാൻ വേണ്ടിയിട്ടുള്ള കർമ്മങ്ങള്, അത് ഉപേക്ഷിക്കുന്നതാണ് സന്യാസം. രണ്ടാമത്തത് കർമ്മത്തിന്റെ ഫലങ്ങൾ ഉപേക്ഷിക്കുന്നതാണ് എന്ത്? ത്യാഗം. ഒന്നാമത്തത് ഭൗതികമായ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങൾ ഉപേക്ഷിക്കുന്നു. രണ്ടാമത്തത് ആ കർമ്മത്തിന്റെ ഫലങ്ങൾ ഉപേക്ഷിക്കുക, അതാണ് ത്യാഗം എന്ന് പറയുന്നത്. ആരാ പറയണത്? ബുദ്ധിമാന്മാർ പറയുന്ന പറഞ്ഞത്, ഭഗവാൻ പറഞ്ഞിട്ടില്ല, ബുദ്ധിമാന്മാര് പറയുന്നു.
ത്യാജം ദോഷവതിത്യേക കർമ്മ പ്രാഹുർമനീഷിണ യജ്ഞദാന തപ കർമ്മ ത്യാജാമിതി ചാപരേ. എല്ലാ കാമ്യകർമ്മങ്ങളും ദോഷകരങ്ങളാകിയാൽ ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാരായ ചിലർ പറയുന്നുണ്ട്. അപ്പൊ എല്ലാ കാമ്യകർമ്മങ്ങൾ എന്ന് വെച്ചാൽ എന്താണ്? ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങൾ അല്ലെ. എല്ലാ കാമ്യകർമ്മങ്ങളും ദോഷകരമാണ്, അതുകൊണ്ട് അതിനെ ത്യജിക്കണമെന്ന് ആര് പറഞ്ഞിട്ടുണ്ട്? ബുദ്ധിമാന്മാര് പറയുന്നുണ്ട്. യജ്ഞം, ദാനം, തപസ് എന്നിവ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലെന്ന് ചില ഋഷികൾ അഭിപ്രായപ്പെടുന്നു. അപ്പൊ ചില ഋഷികൾ പറയാണ് യജ്ഞവും ദാനവും തപസ്സും നമ്മൾ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല എന്ന്. പക്ഷെ ബുദ്ധിമാന്മാര് പറയുന്നത് എന്താണ്? എല്ലാതും ദോഷകരമായതുകൊണ്ട്, കാമ്യകർമ്മങ്ങള് ദോഷകരമായതുകൊണ്ട് അതിനെ ഉപേക്ഷിക്കണമെന്ന് ഋഷിമാര് പറയുന്നു. ഓരോ അഭിപ്രായങ്ങൾ പറയാണ് അല്ലെ. ഭഗവാന്റെ അഭിപ്രായം എത്തിയിട്ടില്ല. നിശ്ചയം ശൃണുമേ തത്ര ത്യേഗേ ഭരത സത്തമ ത്യാഗോ ഹി പുരുഷ വ്യാഘ ത്രിവിധ പ്രകീർത്തിതഃ. ഹേ ഭരതശ്രേഷ്ഠ, ത്യാഗത്തെ കുറിച്ചുള്ള എന്റെ വിധി നിർണയം കേൾക്കൂ. ഇനി ഭഗവാന്റെ വിധി നിർണയം പറയാൻ പോകാണ്. പുരുഷവ്യാഘമേ, ത്യാഗം 3 വിധമെന്നാണ് ധർമ്മശാസ്ത്രങ്ങളിൽ പ്രസ്താവിച്ചിട്ടുള്ളത്. അപ്പൊ ഇത്രയും നേരം പറഞ്ഞത് ബുദ്ധിമാന്മാരുടെ, ഋഷികളുടെ ഒക്കെ അഭിപ്രായമാണ്. ഇനി എന്റെ അഭിപ്രായം എന്താണെന്ന് ഞാൻ പറയാണ്. ത്യാഗത്തെ കുറിച്ചുള്ള എന്റെ അഭിപ്രായമാണ് ഞാൻ പറയാനായിട്ട് പോകുന്നത്. എന്താണ്? യജ്ഞദാന തപ കർമ്മ ത്യാജ്യം കാര്യമേവ തത് യജ്ഞോദാനം തപശ്ചൈവ പാവനാനി മനീഷിണാം. യജ്ഞം, ദാനം, തപസ് എന്നീ കർമ്മങ്ങൾ ഉപേക്ഷിക്കേണ്ടതല്ല, അവ അനുഷ്ഠിക്കേണ്ടതാണ്. അപ്പൊ യജ്ഞവും ദാനവും തപസ്സും നമ്മൾ ഉപേക്ഷിക്കേണ്ടതല്ല, നമ്മൾ അത് അനുഷ്ഠിക്കേണ്ടതാണ്. മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കപ്പെടുന്നതാണിത്. അപ്പൊ മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുന്നതാണ് ഏത്? യജ്ഞവും ദാനവും തപസ്സും. അത് അനുഷ്ഠിക്കേണ്ടതാണ്, അത് ഉപേക്ഷിക്കേണ്ടതല്ല എന്നിവിടെ അർജുനന് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. നെറ്റ്വർക്ക് ഇഷ്യൂ വരുന്നുണ്ടോ? സ്റ്റക്ക് ആവുന്നുണ്ടോ ഇടയ്ക്ക് ഞാൻ പറയുന്നത്? ഇല്ലല്ലോ. ഇല്ല ഇല്ല. ആർക്കും ഇല്ല? ഇല്ല. അതെ. അപ്പൊ വന്ദന മാതാജിക്ക് നെറ്റ് പ്രോബ്ലം ആണോ? ഓക്കെ, ഉണ്ടെങ്കിൽ പറയണം, ഞാനത് വീഡിയോ ഓഫ് ചെയ്തേക്കാം. ഇല്ല മാതാജി, നെറ്റ് ഇഷ്യൂ ഇല്ല. ഓക്കെ. ഏതന്യാപി തു കർമാണി സംഗം ത്യക്താ ഫലാനി ച കർത്തവ്യാനീതി മേ പാർത്ഥ നിശ്ചിതം അതമുത്തമം. ആസക്തിയോ ഫലോദ്ദേശ്യമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടതാണ് ഈ കർമ്മങ്ങൾ. നമ്മൾ ആസക്തി കൂടാതെ, ഫലം ആഗ്രഹിക്കാതെ ചെയ്യേണ്ടതാണ് എന്ത്? ഈ കർമ്മങ്ങളെല്ലാം തന്നെ. ഹേ പാർത്ഥ, കർത്തൃനിർവഹണം എന്ന നിലയിലാണ് അവ അനുഷ്ഠിക്കേണ്ടത്. ഇതാണ് എന്റെ അന്തിമമായ അഭിപ്രായം. അപ്പൊ നമ്മള് യജ്ഞവും ദാനവും തപസ്സൊക്കെ ചെയ്യണം എന്നാണ് ഭഗവാൻ പറയുന്നത് ഇവിടെ. പക്ഷെ അത് എങ്ങനെ ചെയ്യണം? ഫലം ആഗ്രഹിക്കാതെ, ആസക്തി കൂടാതെ, ഫലം ഉദ്ദേശിക്കാതെ ചെയ്യേണ്ടതാണ് എന്ത്? യജ്ഞവും ദാനവും തപസ്സുമെല്ലാം. അത് കർത്തവ്യ നിർവഹണം എന്ന രീതിയിൽ അത് നിറവേറ്റണം എന്നതാണ് ഭഗവാന്റെ അഭിപ്രായം എന്നിവിടെ ഭഗവാൻ പറയാണ്. നിയതസ്യ തു സംന്യാസ കർമ്മണോന്യോപപത്യത്തെ മോഹത്തസ്യ പരിത്യാഗ സമസ പരികീർത്തിത. നിയത കർമ്മങ്ങളെ ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാ. വ്യാമോഹം കൊണ്ട് അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ ആ ത്യാഗം തമോ ഗുണത്തിലുള്ളതാണ്. അപ്പൊ നിയത കർമ്മങ്ങൾ, നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങൾ ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? നമുക്ക് ഉപേക്ഷിക്കാനായിട്ട് പാടില്ല. നമ്മൾ നിയത കർമ്മങ്ങൾ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല. വ്യാമോഹം കൊണ്ട് അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അത് ഏത് തരത്തിലുള്ള ത്യാഗമാണ്? തമോ ഗുണത്തിലുള്ള ത്യാഗമാണെന്ന് പറയാം. അപ്പൊ ഓരോരുത്തർക്കും ചെയ്യേണ്ടതായിട്ടുള്ള കടമകളുണ്ട്. അത് നമ്മൾ ഓരോരുത്തരും പാലിക്കാനായിട്ട് ബാധ്യസ്ഥരാണ്. അപ്പൊ അങ്ങനെ ചെയ്യാത്ത പക്ഷം അതെന്താണ്? തമോ ഗുണത്തിലുള്ള ഇതാണെന്ന് പറയാം, തമോ ഗുണത്തിലുള്ള ത്യാഗമാണെന്ന് പറയാം. അപ്പൊ ഓരോന്നിനെ കുറിച്ച് പറയാണ്. അപ്പൊ ഇവിടെ നിയതകർമ്മത്തിലുള്ള ത്യാഗത്തെ കുറിച്ച് പറയാണ്. അപ്പൊ ഓരോ നമ്മൾ ഫലം ആഗ്രഹിച്ചുകൊണ്ട് നമ്മളിവിടെ എന്താ പറയുന്നത്? എത്രാമത്തെ? 7ാമത്തെ അല്ലെ. നിയത കർമ്മങ്ങൾ ഒരിക്കലും ഉപേക്ഷിക്കാനായിട്ട് പാടില്ല നമ്മൾ. പക്ഷെ വ്യാമോഹം കൊണ്ട് നമ്മൾ അത് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതെന്താണ് പറയണത്? അത് ആ തമോ ഗുണത്തിലുള്ളതാണെന്ന് പറയാനായിട്ട് സാധിക്കും. ഇപ്പോൾ നമ്മൾ അർജുനന്റെ പറയുണ്ടായിരുന്നില്ല, അർജുനൻ ക്ഷത്രിയനാണ്, ക്ഷത്രിയന്റെ ധർമ്മമാണ് എന്ത്? യുദ്ധം ചെയ്യുക എന്നുള്ളത്. അർജുനൻ യുദ്ധം ചെയ്യാതിരുന്നാലാണ് അർജുനൻ എന്ത് പ്രശ്നം ഉണ്ടാകുന്നത്? അർജുനൻ ധർമ്മം പാലിക്കാതിരിക്കുന്നത്, അർജുനൻ തെറ്റ് ചെയ്യുന്നത്. പക്ഷെ യുദ്ധം ചെയ്യുകയാണെങ്കിൽ അർജുനൻ എന്താണ്? അർജുനന്റെ നിയതമായ കർമ്മമാണ് അവിടെ അനുഷ്ഠിക്കുന്നത്.
ദുഃഖമിത്യേവ യത് കർമ്മ കായ ക്ലേശാഭയാത്യചേത് സാകൃത്വ രാജസം ത്യാഗം നൈവ ത്യാഗഫലം ലഭേത്. നിയത കർമ്മങ്ങൾ ക്ലേശകരമാണെന്ന് വെച്ചോ ബുദ്ധിമുട്ടായി കണക്കാക്കുകയോ ചെയ്യാതെ വിടുന്നത് രാജസമായ ത്യാഗമാണ്. അത്തരം പ്രവൃത്തി ഒരിക്കലും ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക് നയിക്കുന്നില്ല. അപ്പൊ നിയത കർമ്മങ്ങള് ക്ലേശകരമാണെന്ന് വിചാരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ബുദ്ധിമുട്ടിയിട്ട് നമ്മള് ബുദ്ധിമുട്ടാണെന്ന് കണക്കാക്കിക്കൊണ്ട് ചെയ്യാതെ വിടുന്നത് എന്താണ്? അത് രാജസികമായിട്ടുള്ള ത്യാഗമാണ്. അത്തരം പ്രവർത്തികൾ ഒരിക്കലും ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക് നമ്മളെ നയിക്കില്ല. അപ്പൊ നമുക്ക് നിയതകർമ്മങ്ങൾ നമുക്കത് ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ചുകൊണ്ട് അല്ലെങ്കിൽ നമ്മള് അങ്ങനെ വിചാരിച്ചിട്ട് നമുക്ക് ഭയങ്കര പാടാണ് അങ്ങനത്തെ ഒക്കെ ചെയ്യാന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെയ്യാതിരിക്കുന്നെങ്കിൽ അതെന്താണ്? രാജസികമായിട്ടുള്ള ഇതാണെന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്കത് ചെയ്യേണ്ടതാണ്, പക്ഷെ ചെയ്യാനായിട്ട് മടി വരാണ്. അത് ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ അല്ലെങ്കിൽ കഷ്ടപ്പാടാണല്ലോ എന്നൊക്കെ വിചാരിച്ച് നമ്മൾ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അത് രാജസികമായിട്ടുള്ള ത്യാഗമാണെന്നാണ് പറയുന്നത്. കാര്യമിത്യേവ യത് കർമ്മ നിയതം ക്രിയതേ അർജുന സംഗം ത്യക്ത ഫലം ചെയ്യുക സാത്വികോ മതഃ. ഹേ അർജുന, ഭൗതിക സംഗ്രഹിതനായും ഫലം ഉദ്ദേശിക്കാതെയും തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവന്റെ ത്യാഗം സാത്വികമാണ്. സാത്വികമായിട്ടുള്ള ത്യാഗം എന്താണ്? ഫലം ഉദ്ദേശിക്കാതെ ഭൗതികമായിട്ട് സംഗ്രഹിതനായിട്ട് ഫലം ആഗ്രഹിക്കാതെ ഇത് തന്റെ കർത്തവ്യമാണ് എന്ന് മാത്രം കരുതിക്കൊണ്ട് ചെയ്യുന്ന കർമ്മമാണ് ഇത് സാത്വികമായിട്ടുള്ള. അപ്പൊ അത് എങ്ങനെയാണ് ചെയ്യുന്നത്? ഫലം ആഗ്രഹിക്കാതെ തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുകയാണെങ്കിൽ അതെന്താണ്? സാത്വികമായിട്ടുള്ള ത്യാഗമാണ്. കഷ്ടപ്പാടാന്ന് വിചാരിച്ചിട്ട് കർമ്മം ചെയ്യാതെ വിടുമെങ്കിൽ രാജസികമായിട്ടുള്ള ത്യാഗമാണെന്ന് പറയാം. പിന്നെ താമസികമായിട്ടുള്ള ത്യാഗം എന്താണ് പറഞ്ഞത്? നിയത കർമ്മങ്ങൾ ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാ. വ്യാമോഹം കൊണ്ട് അത് ഉപേക്ഷിക്കുകയാണെങ്കിൽ അതെന്താണ്? താമസികമായിട്ടുള്ള ത്യാഗമാണെന്ന് പറയാം. ഇനി അടുത്തത് എന്താ പറഞ്ഞത്? ദ്വേഷ്ട്യ കുശലം കർമ്മ കുശലേനാനുഷജ്ജതേ ത്യാഗി സത്വം സമോവിഷ്ട മേധാവി ചിത്ത സംശയ. സ്വാത്വികനും ബുദ്ധിമാനുമായ ത്യാഗിക്ക് അശുഭ കർമ്മങ്ങളോട് വെറുപ്പോ ശുഭകർമ്മങ്ങളിൽ ആസക്തിയോ തോന്നാറില്ല. അദ്ദേഹത്തിന് കർമ്മത്തെ കുറിച്ചുള്ള സംശയങ്ങളെല്ലാം തീർന്നിരിക്കും. സാത്വികനും ബുദ്ധിമാനുമായ ത്യാഗിക്ക് അശുഭ കർമ്മങ്ങളോട് വെറുപ്പോ ശുഭകർമ്മങ്ങളിൽ ആസക്തിയോ തോന്നാറില്ല. അദ്ദേഹത്തിന് കർമ്മത്തെ കുറിച്ചുള്ള സംശയങ്ങളെല്ലാം തീർന്നിരിക്കും എന്ന് പറഞ്ഞ. അപ്പൊ സാത്വികനായിട്ടുള്ള ബുദ്ധിമാനായിട്ടുള്ള ഒരു ത്യാഗിക്ക് എങ്ങനെയാണ്? അശുഭ കർമ്മങ്ങളോട് വെറുപ്പുണ്ടാവില്ല, രണ്ടും ഉണ്ടാവില്ല. അശുഭമായ കർമ്മങ്ങളോട് വെറുപ്പും ശുഭകർമ്മങ്ങളോട് ഒരിക്കലും ആസക്തി ഉണ്ടാവില്ല. ആ വ്യക്തിക്ക് കർമ്മങ്ങളെ കുറിച്ചോ സംശയങ്ങളൊന്നും ഉണ്ടാവില്ല. അങ്ങനെയുള്ളവർക്ക്, സാത്വികമായിട്ടുള്ള ബുദ്ധിയുള്ളവർക്ക്. നഹി ദേഹഭൃതാ ശക്യം ത്യക്തും കർമ്മണ്യ ശേഷതഃ യസ്തു കർമ്മ ഫലത്യാഗി സാത്യാഗീത്യാഭിധീയതേ. ശരീരസ്ഥനായ ജീവന് കർമ്മങ്ങളെ നിശേഷം ത്യജിക്കുക സാധ്യമല്ല തന്നെ. കർമ്മഫലങ്ങളെ ഉപേക്ഷിച്ചവനെ യഥാർത്ഥ ത്യാഗി എന്ന് പറയാം. അപ്പൊ ശരീരസ്ഥനായ ജീവന് കർമ്മങ്ങളെ നിശേഷം ത്യജിക്കുക ഒരിക്കലും എങ്ങനെയല്ല? അത് സാധ്യമായിട്ടുള്ള കാര്യമല്ല. കാരണം നമുക്കറിയാനാണ് കർമ്മം ചെയ്യുക എന്നുള്ളത് ജീവാത്മാവിന്റെ സ്വഭാവമാണ്. കർമ്മം ചെയ്യാതിരിക്കാൻ ആർക്ക് സാധിക്കില്ല? ജീവാത്മാവിന് ഒട്ടും സാധിക്കില്ല. അപ്പൊ അങ്ങനെ കർമ്മഫലങ്ങളെ ഉപേക്ഷിച്ചവനെ യഥാർത്ഥ ത്യാഗി എന്ന് പറയാൻ സാധിക്കും. അപ്പൊ കർമ്മം എന്തായാലും ചെയ്തുകൊണ്ടേയിരിക്കും. ആ കർമ്മത്തിന്റെ ഫലങ്ങള് ത്യജിച്ച വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? യഥാർത്ഥ ത്യാഗി എന്ന് വിളിക്കാനായിട്ട് സാധിക്കും. അനിഷ്ടമിഷ്ടമിശ്രം ച ത്രിവിധം കർമ്മണാഫലം ഭവത്യാത്യാഗിനാം ചേത് പ്രേത്യ നതു സന്യാസിനാം കചിത്. അനിഷ്ടം, ഇഷ്ടം, മിശ്രം എന്നിങ്ങനെ 3 വിധത്തിലുള്ള കർമ്മങ്ങളെയും ത്യാഗികളില്ലാത്തവർക്ക് മരണാനന്തരം അനുഭവിക്കേണ്ടി വരും. സന്യാസികൾക്ക് അത്തരം അനുഭവങ്ങൾ ഉണ്ടാവില്ല. അപ്പൊ അനിഷ്ടം, ഇഷ്ടം, മിശ്ര എന്നിങ്ങനെ 3 വിധത്തിലുള്ള കർമ്മഫലങ്ങള് അത് ആർക്ക് അനുഭവിക്കേണ്ടി വരും? ത്യാഗികളല്ലാത്തവർക്ക് അനുഭവിക്കേണ്ടി വരും. മരണാനന്തരം
അനുഭവിക്കേണ്ടി വരും. സന്യാസികൾക്ക് അത്തരം അനുഭവങ്ങള് ഉണ്ടാവില്ല. അപ്പൊ ഇവിടെ എന്താ പറയണത്? അനിഷ്ടം, ഇഷ്ടം, മിശ്രം. അപ്പൊ ഇങ്ങനെ 3 വിധത്തിലുള്ള കർമ്മഫലങ്ങളും ത്യാഗികളല്ലാത്തവർക്ക് അനുഭവിക്കേണ്ടത്. ത്യാഗം ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു എന്താണ്, നമ്മൾ കഴിഞ്ഞ ഫലത്തിൽ പറഞ്ഞ യഥാർത്ഥ ത്യാഗി എന്ന് പറഞ്ഞത് കർമ്മങ്ങൾ ഉപേക്ഷിക്കുക. അതാണ് പറഞ്ഞത് അല്ലെ. നമ്മള് കർമ്മങ്ങളെ നിശേഷം ത്യജിക്കുക. കർമ്മഫലങ്ങളെ ഉപേക്ഷിച്ചവനെയാണ്, കർമ്മത്തിന്റെ ഫലങ്ങൾ ഉപേക്ഷിച്ചവനെ ത്യാഗി എന്ന് പറയും. അപ്പോ കർമ്മഫലങ്ങൾ ഉപേക്ഷിക്കുന്ന വ്യക്തിയാണ് ത്യാഗി. അപ്പൊ അനിഷ്ടം, ഇഷ്ടം, മിശ്ര എന്നിങ്ങനെ 3 വിധത്തിലുള്ള കർമ്മഫലങ്ങള് ആർക്കാണ് ഉണ്ടാവുന്നത്? ത്യാഗികളല്ലാത്തവർക്കാണ് ഉണ്ടാകുന്നത്. ത്യാഗികൾക്കല്ല, ത്യാഗികളല്ലാത്തവർക്ക് അങ്ങനെ 3 കർമ്മങ്ങൾ ഉണ്ടാകും. അതൊക്കെയാണ് അനിഷ്ടം, ഇഷ്ടം, മിശ്ര. അനിഷ്ടം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇഷ്ടം എന്ന് പറഞ്ഞാലും മിശ്രം എന്ന് പറഞ്ഞാല്. ഇഷ്ടം എന്ന് പറഞ്ഞാലും അനിഷ്ടം എന്ന് പറഞ്ഞാൽ, ഇഷ്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വർഗത്തിലേക്ക് നയിക്കുന്നതിനാണ് ഇഷ്ടം എന്ന് പറയുന്നത്. ഇഷ്ടം എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലേക്ക് നയിക്കുക. അനിഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സ്വർഗത്തിലേക്ക് നരകത്തിലേക്ക് പോക. മിശ്രം എന്ന് പറഞ്ഞാൽ എന്താണ്? അതിനാണ് മിശ്രം എന്ന് പറയുന്നത്. അപ്പൊ അനിഷ്ടം, മിശ്രം. അനിഷ്ടം, ഇഷ്ടം, മിശ്രം. അപ്പൊ 3 അനിഷ്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നരകത്തിലേക്ക് പോക, ഇഷ്ടം എന്ന് വെച്ചാൽ സ്വർഗത്തിലേക്ക് പോക, മിശ്രം എന്ന് പറഞ്ഞാൽ രണ്ടും ചേർന്ന്. അപ്പൊ ഇത് എങ്ങനെയാണ്? കർമ്മം ത്യജിച്ചവർക്ക് ഇതൊന്നും ഉണ്ടാവില്ല. കർമ്മത്തിന്റെ ഫലങ്ങളെ ത്യജിച്ചവർക്ക് ഇതൊന്നും ത്യാഗികൾക്ക് ഉണ്ടാവില്ല. ത്യാഗം ചെയ്യാത്തവർക്കാണ് മരണാന്തരം ഈ 3 കാര്യങ്ങൾ വരുന്നത്. അല്ലാത്തവർക്ക് എന്താണ്? അവർ ഓൾറെഡി ഫലം ആഗ്രഹിച്ചിട്ടില്ല, അപ്പൊ അവർക്ക് ഈ പ്രശ്നം വരുന്നില്ല. ഫലം ആഗ്രഹിക്കുന്നവർക്കാണ് എന്ത് വരുന്നത്? മരണാന്തരം ഈ ഒരു സ്റ്റേജിൽ കൂടെ കടന്നു പോകേണ്ടി വരുന്നത്. ഹരേ കൃഷ്ണ, സ്പീഡ് കൂടുന്നുണ്ടോ? ഇല്ല. പഞ്ചൈതാനി മഹാബാഹോ കാരണാനി ബോധമേ സാഖ്യേ കൃതാന്തേ പ്രോക്താനി സിദ്ധയേ സർവകർമ്മണാം. മഹാബാഹുവായ അർജുന, വേദാന്ത പ്രമാണം അനുസരിച്ച് സർവകർമ്മങ്ങളുടെയും നിർവഹണത്തിന് 5 കാരണങ്ങളുണ്ട്. അവയെ പറ്റി പറയാം, എന്നിൽ നിന്ന് പഠിക്കൂ. അപ്പൊ അർജുനനോട് ഭഗവാൻ പറയുന്നത് എന്താണ്? വേദാന്ത പ്രമാണം അനുസരിച്ച് സർവകർമ്മങ്ങളുടെയും നിർവഹണത്തിന് 5 കാരണങ്ങളാണുള്ളത്. അത് ഏതൊക്കെയാണെന്ന് പറയാന്നാണ് ഇവിടെ പറയുന്നത്. എന്നിൽ നിന്ന് പഠിക്കാനാണ് ഇവിടെ ആര് പറയുന്നത്? അർജുനനോട് ഭഗവാൻ പറയുന്നത്. അപ്പൊ വേദാന്ത പ്രമാണം അനുസരിച്ച് സർവകർമ്മങ്ങളുടെയും നിർവഹണത്തിന് 5 കാരണങ്ങളാണ് പറഞ്ഞത്. 5 കാരണങ്ങൾ ഏതൊക്കെയാണെന്നാണ് ഇവിടെ അർജുനനോട് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. നമുക്ക് അപ്പുറത്തെ റൂമിലേക്ക് പോകാം. ഹരേ കൃഷ്ണ, ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ. അപ്പൊ 5 എന്താ പറഞ്ഞത്? 5 സർവകർമ്മങ്ങളുടെ നിർവഹണത്തിന് നമുക്ക് എന്തുണ്ട്? 5 കാരണങ്ങളുണ്ട് അല്ലെ. ആ 5 കാരണങ്ങളെ കുറിച്ച് ഇനി ഭഗവാൻ പറഞ്ഞു തരാം, എന്നിൽ നിന്ന് പഠിക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. എന്താണ്? അധിഷ്ഠാനം തഥാ കാരണം ചേഷ്ട ദൈവം ചൈവാത്ര പഞ്ചമം.
അധിഷ്ഠാനം. ഒന്ന് അധിഷ്ഠാനം എന്ന് പറഞ്ഞാല് ശരീരം വേണം. പിന്നെ കർമ്മം ചെയ്യുന്ന ആള് വേണം, കരണങ്ങള് ഇന്ദ്രിയങ്ങള് വേണം, നാനാവിധത്തിലുള്ള ഉദ്യമങ്ങള്. നമുക്ക് ആ കർമ്മം ചെയ്യാനായിട്ട് എന്ത് വേണം? ഒരു ഉദ്യമം വേണം. പിന്നെ ആര് വേണം? മെയിനായിട്ട് ആര് കൂടി വേണം? പരമാത്മാവും കൂടി വേണം. ഈ 5 കാര്യങ്ങളാണ് നമുക്ക് എന്തിനു വേണ്ടത്? ഒരു കർമ്മം ചെയ്യാനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് അല്ലെ. ഒന്ന് ശരീരം വേണം, പിന്നെന്ത് വേണം? ശരീരം വേണം, പിന്നെ ആത്മാവ് എന്ന് പറയാ കർമ്മം ചെയ്യാൻ ഒരാള് വേണം, പിന്നെ വന്നിട്ട് കരണങ്ങള് ഇന്ദ്രിയങ്ങള് വേണം നമുക്ക്, പിന്നെന്താ വേണത്? പിന്നെ വന്നിട്ട് നാനാവിധത്തിലുള്ള ഉദ്യമങ്ങള്. നമുക്ക് ആ ചെയ്യാനായിട്ടൊരു കാര്യം വേണം. നമുക്ക് എന്താണ് പ്രവർത്തിക്കേണ്ടത്? ഒരു കാര്യം വേണം. ഉദ്യമം എന്ന് വെച്ചാല് നമുക്കൊരു പ്രവൃത്തി ചെയ്യാനായിട്ടൊരു കാര്യം വേണം. പിന്നെന്താണ്? പിന്നെ ഏറ്റവും മെയിൻ ആയിട്ട് എന്താ വേണ്ടത്? പരമാത്മാവ് അല്ലെ. പരമാത്മാവും കൂടി വേണം. അപ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്നത്? നമുക്കൊരു പ്രവൃത്തി ചെയ്യാനായിട്ട് സാധിക്കുന്നത്. കർമ്മ പ്രാരംഭതേ നരഃ ന്യായം വാ വിപരീതം വാ പഞ്ചൈതേ തസ്യ ഹേതവഃ. ന്യായമാവട്ടെ അന്യായമാവട്ടെ മനുഷ്യൻ തന്റെ ശരീരം, വാക്ക്, മനസ്സ് എന്നിവയാൽ ചെയ്യുന്ന ഏതൊരു പ്രവർത്തിക്കും കാരണം ഈ 5 ഘടകങ്ങളാണ്. അത് ന്യായമായാലും അന്യായമായാലും ശരി. അപ്പൊ മനുഷ്യൻ ചെയ്യുന്ന പ്രവർത്തികൾക്ക്, ഏതൊരു പ്രവർത്തിക്കും കാരണം എന്താണ്? ഈ 5 ഘടകങ്ങളാണ് കാരണം. അപ്പൊ ന്യായമായാലും ശരി അന്യായമായാലും ശരി മനുഷ്യൻ ചെയ്യുന്ന ഈ പ്രവർത്തികൾക്കൊക്കെ കാരണം എന്താണ്? ശരിക്കും ഈ 5 ഘടകങ്ങൾ. ഏതൊക്കെയാണ്? ഒന്ന് അധിഷ്ഠാനം, പിന്നെ കർമ്മം ചെയ്യുന്ന വ്യക്തി, ഇന്ദ്രിയങ്ങൾ അല്ലെങ്കിൽ കരണങ്ങള്, പിന്നെ ഉദ്യമങ്ങള്, പിന്നെന്താണ്? പരമാത്മാവ്. ഈ 5 ഘടകങ്ങളാണ് ന്യായമായാലും അന്യായമായാലും ചെയ്യുന്ന ഏതൊരു പ്രവർത്തിക്കും കാരണമെന്ന് ഭഗവാൻ ഇതിൽ പറഞ്ഞുതരാണ്. തത്രൈവം സതി കർത്താരം ആത്മാനം കേവലം പശ്യതി ദുർമതി. ഈ 5 ഘടകങ്ങളെയും കണക്കിലെടുക്കാതെ താൻ തന്നെയാണ് കർത്താവ് എന്ന് വിചാരിക്കുന്നവൻ തീർച്ചയായും ബുദ്ധിമാനല്ല. അയാൾക്ക് സംഗതികൾ യഥാർത്ഥം കാണാനും കഴിയില്ല. അപ്പോ ഈ 5 കാര്യങ്ങൾ കണക്കിലെടുക്കാതെ, ഈ 5 ഘടകങ്ങളെയും കണക്കിലെടുക്കാതെ താൻ തന്നെയാണ് ബുദ്ധിമാൻ എന്ന് വിചാരിക്കുന്നവൻ തീർച്ചയായിട്ടും ആരല്ല? ബുദ്ധിമാനല്ല. കർത്താവ് എന്ന് വിചാരിക്കുന്നവൻ തീർച്ചയായിട്ടും ബുദ്ധിമാനല്ല. അയാൾ എന്താണ്? സംഗതികളെ യഥാവിധി കാണാനായിട്ട് ആ വ്യക്തിക്ക് കഴിയില്ല. അപ്പൊ ഈ 5 ഘടകങ്ങളെയും കണക്കിലെടുക്കാതെ താൻ തന്നെയാണ് കർത്താവ് എന്ന് വിചാരിക്കുന്നവൻ ഒരിക്കലും ആരല്ല? ബുദ്ധിമാനല്ല എന്ന് പറയുന്നത്. കാരണം എല്ലാത്തിന്റെ കാരണം ആരാണ്? ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാദിർ ഗോവിന്ദ സർവകാരണ കാരണം. എല്ലാത്തിനും കാരണം ആരാണ്? എപ്പോഴും ഭഗവാനാണ്. അത് മനസ്സിലാക്കാതെ താനാണ് കർത്താവ് എന്ന് വിചാരിക്കുന്നവൻ തീർച്ചയായിട്ടും ആരാണ്? ബുദ്ധിമാനല്ല. അയാൾക്ക് സംഗതികൾ യഥാർത്ഥം കാണാനായിട്ട് കഴിയാത്തൊരു വ്യക്തിയാണ് ആര്? ആ വ്യക്തി. യസ്യ നാഹൃതം ഭാവോ ബുദ്ധിർ യസ്യാന ലിപ്യത്തെ ഹത്വോപി സ ഇമാൻ ലോകാൻ നാഹന്തി നിപത്യത്തെ. മിഥ്യാഹങ്കാരത്താൽ പ്രേരിതനല്ലാതെയും അനാസക്തമായ ബുദ്ധിയോട് കൂടിയ ഒരാൾ നരഹത്യയിൽ ഏർപ്പെട്ടാൽ പോലും ഹിംസകനല്ല. താൻ ചെയ്യുന്ന കർമ്മങ്ങൾ അയാളെ ബന്ധിക്കുന്നില്ല. അപ്പൊ മിഥ്യാഹങ്കാരത്തില് പ്രേരിതനല്ലാതെയും അനാസക്തമായ ബുദ്ധിയോട് കൂടിയ ഒരാൾ നരഹത്യയിൽ ഏർപ്പെട്ടാലും ഹിംസകനല്ല. പിന്നെന്താ പറയണത്? താൻ ചെയ്യുന്ന കർമ്മങ്ങൾ അയാളെ ബന്ധിക്കുന്നുമില്ല. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? അർജുനനോട് പറയാണ്, പൊരുതാതെ കഴിക്കണം എന്ന ആഗ്രഹം മിഥ്യാഹങ്കാര പ്രേരിതമാണെന്ന് ഭഗവാനോട് അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ മിഥ്യാഹങ്കാരത്താൽ പ്രേരിതനല്ലാതെ അനാസക്തമായ ബുദ്ധിയോട് കൂടി ഒരാൾ നരഹത്യയിൽ ഏർപ്പെട്ടാൽ പോലും അയാൾ എന്താണ്? ഹിംസകനല്ല എന്നാ പറയുന്നത്. അപ്പൊ താൻ ചെയ്യുന്ന കർമ്മങ്ങള് അയാളെ ബന്ധിക്കുന്നില്ല. അപ്പൊ ഇവിടെ അർജുനന് ഭഗവാൻ എന്താ പറഞ്ഞു കൊടുക്കുന്നത്? നമ്മള് പൊരുതാതെ കഴിക്കണം. നമ്മളെ മിഥ്യാഹങ്കാരം കൊണ്ട് പ്രേരിതമാകാണ് ചെയ്യുന്നത്. അതായത് ഈ ശ്ലോകത്തിലൂടെ എന്താ പറയുന്നത്? അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്, ഒരു മിനിറ്റ്.
ഈ ശ്ലോകത്തിൽ എന്താ പറഞ്ഞു കൊടുക്കുന്നത്? ഒരിക്കലും നമുക്ക് എന്തുണ്ടാവാൻ പാടില്ല, വ്യാമോഹം ഉണ്ടാകാൻ പാടില്ല. അർജുനൻ ഈ പറഞ്ഞ പോലത്തെ ഒരു വിചാരം ഉണ്ടായിരുന്നു, താനാണ് കർത്താവ് എന്നൊരു വിചാരം ആർക്കുണ്ട്? അർജുനൻ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് അർജുനോട് പറയാണ്, മിഥ്യാഹങ്കാരത്തിൽ പ്രേരിതനല്ലാതെ അനാസക്തനായ ബുദ്ധിയോട് കൂടി ഒരാൾ നരഹത്യയിൽ ഏർപ്പെട്ടാൽ പോലും എന്തല്ല, ഹിംസകനല്ല. പക്ഷെ താൻ ചെയ്യുന്ന കർമ്മങ്ങൾ അയാളെ ബന്ധിക്കുന്നില്ല, അയാളെ ആ ചെയ്യുന്ന കർമ്മങ്ങൾ ഒരിക്കലും അയാളെ ബന്ധിക്കുന്നില്ല എന്ന് പറയാണ് ഇവിടെ. ജ്ഞാനം ജ്ഞേയം പരിജ്ഞാത ത്രിവിധ കർമ്മ ചോദന കരണം കർമ്മ കർത്തേതി ത്രിവിധ കർമ്മ സംഗ്രഹ. ജ്ഞാനം, ജ്ഞാന വിഷയം, ജ്ഞാനി എന്നീ 3 ഘടകങ്ങളാണ് കർമ്മത്തിന് പ്രേരകങ്ങൾ. ഇന്ദ്രിയങ്ങൾ, മനസ്, കർമ്മം, ഇന്ദ്രിയങ്ങൾ, കർമ്മം, കർത്താവ് എന്നിവ അതിന്റെ ഘടകങ്ങൾ. അപ്പൊ ജ്ഞാനം, ജ്ഞാന വിഷയം, ജ്ഞാനി എന്നീ 3 ഘടകങ്ങളാണ് എന്തിന്റെ പ്രേരകങ്ങള്? കർമ്മത്തിന്റെ പ്രേരകങ്ങൾ. പറഞ്ഞത് എന്തൊക്കെയാണ് വരുന്നത്? ഒന്ന് ഇന്ദ്രിയങ്ങൾ വരുന്നുണ്ട്, ജ്ഞാനം വരുന്നുണ്ട്, ജ്ഞാന വിഷയം വരുന്നുണ്ട്, ജ്ഞാനി. ഈ 3 എണ്ണാണ് കർമ്മത്തിന്റെ പ്രേരകങ്ങള്. പിന്നെ ഇന്ദ്രിയങ്ങള്, കർമ്മം, കർത്താവ്, ഇതാണ് അതിന്റെ ഘടകങ്ങള്. 3 ഘടകങ്ങള് പ്രേരക ഘടകങ്ങളും പിന്നെ 3 എണ്ണം ഏതാ വരുന്നത്? അതിന്റെ ഘടകങ്ങള്. ഇപ്പൊ നിത്യകർമ്മങ്ങൾക്ക് 3 തരം പ്രേരക ഘടകങ്ങളുണ്ട്. അത് ഏതൊക്കെയാണ്? അതാണ് ജ്ഞാനവും, ജ്ഞാന വിഷയവും, ജ്ഞാനി. നമുക്കൊന്ന് അറിവുണ്ടാവണം, അതിനൊരു വിഷയം വേണം, അത് ചെയ്യാനൊരു വ്യക്തി വേണം. ഇതാണ് നമുക്ക് സാധാരണ നിത്യം ചെയ്യുന്ന നിത്യകർമ്മങ്ങൾക്ക് വരുന്ന 3 പ്രേരക ഘടകങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് ജ്ഞാനം, അറിവുണ്ടാവണം. പിന്നെന്താണ്? ജ്ഞാനി, ചെയ്യേണ്ട ഒരു വ്യക്തി. ജ്ഞാനി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെയ്യേണ്ട വ്യക്തിയാണ്, ജ്ഞാനി ഉണ്ടാവണം. പിന്നെ അതിനൊരു വിഷയം ഉണ്ടാവണം. നമുക്കൊരു വ്യക്തി ചെയ്യാൻ ഒരാൾ വേണം, നമുക്ക് അറിവുണ്ടാവണം, പിന്നെ അതുപോലെ തന്നെ ചെയ്യാൻ ഒരു വിഷയവും വേണം നമുക്ക്. അതാണ് നിത്യം നമ്മള് ചെയ്യുന്നത്. പിന്നെന്താണ്? അതിന്റെ ഘടകങ്ങൾ എന്തൊക്കെയാണ്? നമ്മൾ അതിന് ഉപയോഗിക്കുന്നത് ഇന്ദ്രിയങ്ങൾ ഉണ്ടാവും, കർമ്മം ഉണ്ടാകും, പിന്നെ കർത്താവ് ഉണ്ടാകും. ഇന്ദ്രിയങ്ങളും കർമ്മവും കർത്താവും. ചെയ്യാൻ ഒരു വ്യക്തി ഉണ്ടാവും, നമുക്ക് ഇന്ദ്രിയങ്ങൾ വേണം, പിന്നെ അതുപോലെ തന്നെ കർമ്മപ്രവൃത്തിയും വേണം. ജ്ഞാനം കർമ്മച്ച കർത്താച്ച ത്രിധൈവ ഗുണഭേദതഃ പ്രാച്യത്തെ ഗുണസംഖ്യേന യഥാവൃണുതാന്യപി. ഭൗതിക പ്രകൃതിയുടെ 3 വ്യത്യസ്ത ഗുണങ്ങൾ അനുസരിച്ച് 3 വിധത്തിലുള്ള ജ്ഞാനം, അതായത് കർമ്മം, കർത്താവ് എന്നിവയുണ്ട്. അവയെ പറ്റി ഇനി കേൾക്കൂ. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ 3 വ്യത്യസ്ത ഗുണങ്ങൾ അനുസരിച്ച് ജ്ഞാനം 3 വിധത്തിലുണ്ട്. ഇനി അതിനെ കുറിച്ച് പറയാന്ന് പറഞ്ഞു. ജ്ഞാനം, കർമ്മം, കർത്താവ് ഇതേ കുറിച്ച് ഇനി കേൾക്കൂ. സർവഭൂതേഷു യോനൈകം ഭാവമവ്യയമീക്ഷതേ അവിഭക്തം വിഭക്തേഷു തജ്ഞാനം വിധി സാത്വികം. അസംഖ്യ രൂപങ്ങളിൽ ഭിന്നമായി കാണപ്പെടുന്നുവെങ്കിലും എല്ലാ ജീവജാലങ്ങളിലും അവിഭക്തമായ ഒരേ ആധ്യാത്മിക പ്രകൃതിയെ കാണാൻ കഴിയുന്ന ജ്ഞാനം ഏതോ അതാണ് സാത്വികമായ ബുദ്ധി എന്ന് മനസ്സിലാക്കണം. അപ്പൊ അസംഖ്യ രൂപങ്ങളിൽ ഭിന്നമായിട്ട് കാണപ്പെടുന്നു, എല്ലാവരിലും ഭിന്നമായിട്ട് കാണപ്പെടുന്നുവെങ്കിലും എല്ലാ ജീവജാലങ്ങളിലും അവിഭക്തമായ ഒരേ ആധ്യാത്മിക പ്രകൃതിയെ കാണാൻ കഴിയുന്ന ജ്ഞാനം ഏതാണോ അതാണ് എന്ത്? സാത്വികർ എന്ന് മനസ്സിലാക്കുക. അപ്പൊ എല്ലാവരിലും അസംഖ്യ രൂപങ്ങളുണ്ട്, അതിലൊക്കെ ഭിന്നമായിട്ട് കാണപ്പെടുന്നു. പക്ഷെ എല്ലാ ജീവജാലങ്ങളിലും അവിഭക്തമായിട്ട് ഒരേ ആധ്യാത്മിക പ്രകൃതിയെ നമുക്ക് കാണാൻ സാധിക്കുന്ന ജ്ഞാനം അതാണ് എന്ത് പറയണത്? സാത്വികമായതെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എല്ലാ ജീവജാലങ്ങളിലും എന്തുണ്ട്? പരമാത്മാവും ഉണ്ട്, ജീവാത്മാവും ഉണ്ട്, അല്ലെ? എല്ലാവരിലും ഇരിക്കുന്ന ജീവാത്മാവ് പരമാത്മാവ് എങ്ങനെയാണ്? ഒരേ ഒരു വ്യക്തിയാണ്. ഒരേ പരമാത്മാവ് എന്ന് വെച്ചാൽ എല്ലാവരിലും ഒരാളായിരിക്കും. പക്ഷെ ജീവാത്മാവ് എന്താണ്? ഓരോരിലും വ്യത്യസ്തരായിരിക്കും. ആര്? ജീവാത്മാവ്. പൃഥക്തേന ജ്ഞാനം ജ്ഞാനഭാവാൻ പൃഥക്തിതാൻ വേത്തി സർവേഷു ഭൂതേഷു യജ്ഞാനം വിധി രാജസം. ഓരോ ശരീരത്തിലും വെവ്വേറെ തരത്തിലുള്ള ഓരോ ജീവാത്മാവ് കുടികൊള്ളുന്നു എന്ന് തോന്നിക്കുന്ന ജ്ഞാനം രാജസമാണ്. അപ്പൊ ഓരോരുത്തരുടെ ശരീരത്തിലും പലതരത്തിലുള്ള ജീവാത്മാക്കളാണ് കുടികൊള്ളുന്നത് എന്ന് ചിന്തിക്കുന്ന ജ്ഞാനം ഏതാണ്? രാജസികമായിട്ടുള്ള ജ്ഞാനമാണ്. അപ്പൊ ഓരോരുത്തരുടെ ശരീരത്തിലും നമ്മൾ ചിന്തിക്കുകയാണ് പല പല തരത്തിലുള്ള ജീവാത്മാക്കളാണ് കൊള്ളുന്നത് എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അത് രാജസികമായിട്ടുള്ള ജ്ഞാനമാണെന്ന് പറയാം. യത്തു കൃഷ്ണാവതേ കസ്മിൻ കാര്യാസക്തമഹൈതുകം അത്വത്താർത്ഥവതൽപം ച തത്തമാസമുദാഹൃതം. കാരണം കൂടാതെയും സത്യജ്ഞാനം നേടാതെയും അത് തന്നെയാണെന്നു കരുതി നിസ്സാര കാര്യത്തിൽ അതീവ താല്പര്യം കൊള്ളുന്നതുമായ അറിവ് തമോ
തമോ ഗുണാത്മകമാണ്. അപ്പൊ കാരണം കൂടാതെ സത്യജ്ഞാനം നേടാതെ എല്ലാം അത് തന്നെയാണെന്ന് കരുതി നിസാര കാര്യത്തിൽ അതീവ താല്പര്യം കൊള്ളുന്നതുമായ അറിവ് എന്താണ്? തമോ ഗുണത്തിലുള്ളതാണ്. അപ്പൊ തമോ ഗുണത്തിലുള്ളത് എങ്ങനെയാണ് പറയുന്നത്? തമോ ഗുണത്തിലുള്ളത് നമ്മൾ പറയുന്ന സത്യജ്ഞാനം നേടാതെ ആ കാര്യത്തെ കുറിച്ച് സത്യമായിട്ട് അന്വേഷിക്കാതെ എല്ലാം അത് തന്നെയാണെന്ന് മിഥ്യയായിട്ട് കരുതാണ് ചെയ്യുന്നത്. നമ്മള് എല്ലാം ഒരുപോലെ തന്നെയാണെന്ന് കരുതി നിസാരമായ കാര്യത്തിൽ താല്പര്യം കാണിക്കുക. അതിനെ നമുക്ക് എന്ത് പറയാം? തമോ ഗുണത്തിലുള്ള ജ്ഞാനം എന്ന് പറയാനായിട്ട് സാധിക്കും. നിയതം സംഘരഹിതം രാഗദ്വേഷാദാകൃതം അഫല പ്രോപ്സുന കർമ്മ സാത്വികമുച്യത്തെ. അനാസക്തമായും രാഗദ്വേഷരഹിതമായും ഫലാസക്തി കൂടാതെയും നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം സാത്വികമാണ്. അനാസക്തമായി രാഗദ്വേഷരഹിതനായിട്ട് ഫലാസക്തി കൂടാതെ നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം എങ്ങനെയാണ്? സാത്വികമായിട്ടുള്ളതാണെന്ന് പറയാം. അപ്പൊ ആസക്തി ഇല്ലാതെ അനാസക്തമായിട്ട് രാഗദ്വേഷരഹിതമായിട്ട് ഫലാസക്തി കൂടാതെ നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യപ്പെടുന്ന കർമ്മം സാത്വികമായിട്ടുള്ള കർമ്മം എന്ന് പറയാനായിട്ട് നമുക്ക് സാധിക്കും. യത്തു കാമാപ്സുന കർമ്മ സാഹങ്കാരേണ വാ പുനഃ ക്രിയത്തെ ബഹുലായാസം തത്ര ച സമുദാഹൃതം. തന്റെ ആഗ്രഹം നിറവേറ്റാനായോ മിഥ്യാഹം ഭാവം കൊണ്ടോ ഏറെ പ്രയാസപ്പെട്ട് ചെയ്യുന്ന കർമ്മമാണെന്ത്? രാജസികമായിട്ടുള്ള കർമ്മം. അപ്പൊ തന്റെ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മിഥ്യാഹം ഭാവം കൊണ്ട് ചെയ്യപ്പെടുന്നതാണെന്ത്? രാജസികമായിട്ടുള്ള കർമ്മം എന്ന് പറയുന്നത്. അനുബന്ധം ക്ഷയം ഹിംസ മനാപേക്ഷ പൗരുഷം മോഹാദാരാഭ്യതേ കർമ്മ തത്താമസമുച്യത്തെ. തുടർന്നുണ്ടാകുന്ന കെട്ടുപാടുകളെയോ അന്യർക്കുണ്ടാകുന്ന നാശത്തെയോ ക്ലേശങ്ങളെയോ അവഗണിച്ചും ശാസ്ത്ര നിർദ്ദേശങ്ങൾക്കെതിരായും വ്യാമോഹം മൂലം ചെയ്യുന്ന കർമ്മം താമസികമായിട്ട്. അപ്പൊ താമസികമായിട്ടുള്ള കർമ്മം എന്ന് പറഞ്ഞാൽ ചെയ്ത കർമ്മത്തിനെ കുറിച്ച് അതിന്റെ ഭവിഷ്യത്തുകള് അതിനെ കുറിച്ച് ചിന്തിക്കാതെ പിന്നെ മറ്റുള്ളവർക്ക് അതിനുകൊണ്ടുണ്ടാവുന്ന ദോഷത്തെ പറ്റി അതിന്റെ നാശത്തെ കുറിച്ചോ അവഗണിച്ചുകൊണ്ട് പിന്നെന്താണ് ക്ലേശങ്ങളൊക്കെ അവഗണിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദേശങ്ങൾക്കെതിരായിട്ട് ചെയ്യുന്നതാണ് ചെയ്യുന്ന കർമ്മമാണ് താമസികമായിട്ടുള്ളത്. തുടർന്ന് കെട്ടുപാടുകൾ അന്യർക്കുണ്ടാകുന്ന നാശത്തെയോ ക്ലേശങ്ങളെയോ അവഗണിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദേശങ്ങൾക്കെതിരായും വ്യാമോഹം മൂലം ചെയ്യുന്ന കർമ്മമാണ് താമസികമായിട്ടുള്ള കർമ്മം. അപ്പൊ തുടർന്നുണ്ടാകുന്ന കെട്ടുപാടുകള് അല്ലെങ്കിൽ അന്യർക്കുണ്ടാകുന്ന നാശങ്ങള് ക്ലേശങ്ങള് ഒക്കെ അവഗണിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദേശങ്ങൾക്കെതിരായിട്ട് വ്യാമോഹം മൂലം ചെയ്യപ്പെടുന്ന കർമ്മം ഏതാണ്? താമസികമായിട്ടുള്ള കർമ്മം എന്ന് പറയാം. മുക്ത സങ്കോനഹം സാഹസമന്യത സിദ്ധ്യ സിദ്ധോർ നിർവികാര കർത്ത സാത്വിക ഉച്യതേ. ഭൗതിക പ്രകൃതിയുടെ ത്രികോണങ്ങളുമായി ബന്ധപ്പെടാതെ മിഥ്യാഹങ്കാരം ത്യജിച്ചും സ്ഥിരനിശ്ചയത്തോടും ഉത്സാഹത്തോടും കൂടിയും ജയപരാജയങ്ങളിൽ അക്ഷോഭ്യനായും പ്രവർത്തിക്കുന്നവനാണ് സാത്വികൻ. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുമായിട്ട് ബന്ധപ്പെടാതെ മിഥ്യാഹങ്കാരം ത്യജിച്ച് സ്ഥിരനിശ്ചയത്തോടും ഉത്സാഹത്തോടും കൂടി ജയപരാജയങ്ങളിലെ അക്ഷോഭനായിട്ട് അങ്ങനെ പ്രവർത്തിക്കുന്നവനെ നമുക്ക് എന്ത് പറയാം? സാത്വികമായിട്ടുള്ളതെന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ പ്രകൃതിയുടെ ത്രിഗുണങ്ങളുമായിട്ട് ബന്ധപ്പെടുന്നില്ല, ഈ 3 ഗുണങ്ങളും ബാധിക്കുന്നില്ല ആ വ്യക്തിയെ. പിന്നെ മിഥ്യാഹങ്കാരം ത്യജിച്ചു കഴിഞ്ഞ വ്യക്തിയാണ് സ്ഥിരനിശ്ചയത്തോടെ ഉത്സാഹത്തോടു കൂടി പ്രവർത്തിക്കുന്നവനാണ്. ജയപരാജയങ്ങളിൽ എങ്ങനെയാണ്? അക്ഷോഭ്യനാണ്. അങ്ങനെയുള്ള വ്യക്തിയാണ് എന്ത്? സാത്വികനായിട്ടുള്ള വ്യക്തി എന്ന് പറയുന്നത്. രാഗി കർമ്മഫല പ്രേപ്സുർ പ്രവൃത്തിയിലും അതിന്റെ ഫലങ്ങളിലും ആസക്തനും പ്രവൃത്തികളിലും അതിന്റെ ഫലങ്ങളിലും ആസക്തനും ആ ഫലങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹമുള്ളവനും ലോഭിയും ഈർഷ്യാലുവും വിശുദ്ധി ഇല്ലാത്തവനും ദുഃഖങ്ങളാൽ ബന്ധിതനുമായ ആത്മാവാണ് രാജസം. അപ്പൊ രാജസത്തിന് എന്താണ്? പ്രവൃത്തിയിലും അതിന്റെ ഫലങ്ങളിൽ ആസക്തി,
ചെയ്യുന്ന പ്രവൃത്തിയിൽ ആസക്തിയുണ്ട്, അതിന്റെ ഫലങ്ങളിലും ആസക്തിയുണ്ട്, പിന്നെ ആ ഫലങ്ങൾ അനുഭവിക്കാനായിട്ട് ആഗ്രഹമുണ്ട്, പിന്നെന്താണ് പറഞ്ഞത്, വിശുദ്ധി ഇല്ലാത്തവൻ, ഈർഷ്യാലു, ഈ സുഖദുഃഖങ്ങൾ കൊണ്ട് ബാധിതനായ ഒരു വ്യക്തി, ആ വ്യക്തിയെ നമുക്ക് അതാണ് എന്ത് രാജസികമായിട്ടുള്ള കർമ്മം എന്ന് പറയുന്നത്. അപ്പൊ മറ്റുള്ളതില് ആസക്തിയുണ്ട്, പ്രവൃത്തിയിലും അതിന്റെ ഫലങ്ങളിലും ആസക്തിയുണ്ട്, ഫലങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹമുണ്ട്, പിന്നെ ഈർഷ്യാലുവായിരിക്കും, ലോഭിയായിരിക്കും, വിശുദ്ധി ഇല്ലാത്തവനാണ്, സുഖദുഃഖങ്ങള് ബാധിച്ചിരിക്കുന്നവനാണ്. അങ്ങനെയുള്ള വ്യക്തിയെ നമുക്ക് എന്താ പറയാ രാജസികമായിട്ടുള്ളതെന്ന് പറയാനായിട്ട് സാധിക്കും. അതാണ് രാജസികമായിട്ടുള്ള കർമ്മങ്ങൾ എന്ന് പറയുന്നത്. അയുക്ത പ്രോക്ത ശബ്ദ ഷഠോ നൈഷ്കൃതി കൃതികോലസ വിഷാദി ദീർഘസൂത്രീച്ച കർത്ത താമസ ഉച്ചത്തെ. എപ്പോഴും ശാസ്ത്ര നിഷിദ്ധങ്ങളായ കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവനും ഭൗതികവാദിയും ദുർവാശിക്കാരനും ചതിയനും മറ്റുള്ളവരെ അപമാനിക്കുന്നതിൽ സമർത്ഥനും അലസനും ദുഃഖിതനും കർത്തവ്യം നീട്ടിവെച്ചുകൊണ്ടിരിക്കുന്നവനുമായ ഒരാളെ താമസൻ എന്ന് പറയും. അപ്പൊ താമസൻ എന്ന് പറഞ്ഞ എന്താണ്? ശാസ്ത്ര നിഷിദ്ധങ്ങളായ കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവന്, പിന്നെ ഭൗതികവാദി, ദുർവാശിക്കാരൻ, പിന്നെന്താണ് പറയണത്, ചതിയൻ, മറ്റുള്ളവരെ അപമാനിക്കുന്നതിൽ സമർത്ഥനും അലസനും ദുഃഖിതനും കർത്തവ്യം നീട്ടിവെച്ചുകൊണ്ടിരിക്കുന്നവനുമായ ഒരാളെ താമസൻ എന്ന് പറയും. അപ്പൊ ശാസ്ത്ര നിഷിദ്ധമായിട്ടുള്ള കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, ഭൗതികവാദിയാണ്, ദുർവാശിക്കാരനാണ്, ചതിയനാണ്, മറ്റുള്ളവരെ അപമാനിക്കുന്നതിൽ സമർത്ഥനാണ്, പിന്നെ അതുപോലെ തന്നെ താൻ ചെയ്യേണ്ടതായിട്ടുള്ള കർത്തവ്യം എന്താണ് അത് നീട്ടി പിന്നെ ചെയ്യാന്ന് വെച്ച് കൊണ്ടുപോകുന്നവനാണെങ്കിൽ നമ്മൾ എന്ത് പറയാം? താമസനാണെന്ന് പറയാനായിട്ട് സാധിക്കും. ബുദ്ധർ ഭേദം ധൃതൈശ്ചൈവ ഗുണതസ്ത്രിവിധം ശൃണു ചോപ്യമാനാമശേഷേണ പൃഥക്തേന ധനഞ്ജയ. ഹേ ധനഞ്ജയ, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ച് പലതരത്തിലുള്ള ദൃഢനിശ്ചയങ്ങളും അറിവുകളും ഉണ്ട്. അവയെ കുറിച്ച് ഇനി പറഞ്ഞു തരാം, കേട്ടോളൂ. അപ്പൊ പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ച് പലതരത്തിലുള്ള ദൃഢനിശ്ചയങ്ങളും അറിവുകളും ഉണ്ട്. ഇനി അതിനെ കുറിച്ച് പറഞ്ഞു തരാം, കേട്ടോളാനാണ് ഇവിടെ നിന്ന് പറയുന്നത്. ആര് പറയുന്നത്? ഭഗവാൻ അർജുനനോട് പറയുന്നത്. പ്രവൃത്തിയും ച നിവർത്തിയും ച കാര്യകാര്യാഭയേ ബന്ധം മോക്ഷയാവേത്തി ബുദ്ധിം സാ ബുദ്ധി സാ പാർത്ഥ സാത്വികി. കുന്തിപുത്ര, ചെയ്യേണ്ടതും ചെയ്തു കൂടാത്തതും എന്ത്, ഭയപ്പെടേണ്ടതും ഭയപ്പെടേണ്ടാത്തതും എന്ത്, ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാകുന്നത് എന്ത് എന്നെല്ലാം അറിയുന്നതാണ് സാത്വികമായിട്ടുള്ള ബുദ്ധി. അപ്പൊ സാത്വികമായിട്ടുള്ള ബുദ്ധി എന്ന് പറയുന്നത് ചെയ്യേണ്ടത് എന്താണ്, ചെയ്യാൻ പാടില്ലാത്തത് എന്താണ്, ഭയപ്പെടേണ്ടത് എന്താണ്, ഭയപ്പെടാൻ പാടില്ലാത്തത് എന്താണ്, ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാകുന്നത് എന്താണ്, ഇതെല്ലാം അറിയുന്ന ബുദ്ധിയാണ് എന്ത് സാത്വികമായിട്ടുള്ള ബുദ്ധി എന്ന് പറയുന്നത്. യയാ ധർമാമധർമ്മം ച കാര്യം ചാകേര്യമേവ ച അയഥാവത് പ്രജാനാതി ബുദ്ധി സാ പാർത്ഥ രാജസി. പാർത്ഥ, ധർമ്മം എന്ത് അധർമ്മം എന്ത്, ചെയ്യേണ്ടതെന്ന് ചെയ്യരുതാത്തതെന്ത് എന്ന് വേർതിരിച്ചറിയാനാവാത്ത ബുദ്ധിയാണ് രാജസികമായിട്ടുള്ള ബുദ്ധി. അപ്പൊ രാജസികമായിട്ടുള്ള ബുദ്ധി എന്താണ്? ചെയ്യേണ്ടത് എന്താണെന്ന് അറിയില്ല, ധർമ്മം എന്താണ് അധർമ്മം എന്താണെന്ന് അറിയില്ല, ചെയ്യേണ്ടത് എന്താണെന്ന് ചെയ്യരുതാത്തത് എന്താണെന്ന് അറിയില്ല, അതിനെ വേർതിരിച്ചറിയാനായിട്ടുള്ള ബുദ്ധിയാണ് എന്ത് രാജസികമായിട്ടുള്ള ബുദ്ധി എന്ന് പറയുന്നത്. അധർമ്മം ധർമ്മമിതിയ മന്യത്തെ തമസാവൃത സർവാർത്ഥാൻ വിപരീതാംശ ബുദ്ധി സാ പാർത്ഥ താമസി. ഹേ പാർത്ഥ, വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനതയിൽ അധർമ്മത്തെ ധർമ്മമായും ധർമ്മത്തെ അധർമ്മമായും കരുതി സദാ തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്ന ബുദ്ധി താമസിക ബുദ്ധി. ഇവിടെ എന്താ പറയുന്നത്? വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനതയില് ധർമ്മത്തെ അധർമ്മമായിട്ടും അധർമ്മത്തെ ധർമ്മമായിട്ടും കാണാം. അങ്ങനെ സദാ തെറ്റായ വഴിക്ക് നയിക്കുന്ന ബുദ്ധിയാണെന്ത് താമസികമായിട്ടുള്ള ബുദ്ധി എന്ന് പറയുന്നു. എത്ര ശ്ലോകം? 72 അല്ലത് 78 അല്ലേ?
धृत्या यया धारयते मना प्राणेन्द्रिया क्रियः योगेन व्यभिचारिण्या धृതി सा പാർത്ഥ സാത്വികി. ഹേ പാർത്ഥ, യോഗാനുഷ്ഠാനത്താൽ നിലനിർത്തിയതും ദൃഢമായതും മനസ്സ്, പ്രാണൻ, ഇന്ദ്രിയങ്ങൾ എന്നിവയുടെ പ്രവർത്തനം നിയന്ത്രിക്കുന്നതുമായ നിശ്ചയം സാത്വികമാണ്. സാത്വികമായിട്ട് നിശ്ചയം എന്താ പറയുന്നത്? യോഗാനുഷ്ഠാനം കൊണ്ട് നിലനിർത്തിയത്, ദൃഢമായത്, മനസ്സ്, പ്രാണൻ, ഇന്ദ്രിയങ്ങൾ എന്നിവയുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നതുമായിട്ടുള്ള ബുദ്ധി എന്താണ്? സാത്വികമായിട്ടുള്ള ബുദ്ധി എന്ന് പറയാം. അടുത്തത് യയാ തു ധർമ്മകാമാർത്ഥാൻ ധൃത്യാ ധാരയത്തെ അർജുന പ്രസംഗേന ഫലാകാംക്ഷി ധൃതി സാ പാർത്ഥ രാജസി. അല്ലയോ അർജുന, ഏതൊരു നിശ്ചയം കൊണ്ടാണ് മനുഷ്യധർമ്മം, അർത്ഥം, കാമം എന്നിവയെ സ്വീകരിക്കുന്നത്, അവയിലുള്ള അത്യാസക്തി കൊണ്ട് ഫലകാംക്ഷിയായി തീരുന്നത്, ആ നിശ്ചയം രാജസമാകുന്നു. എന്ന് പറഞ്ഞ, അല്ലയോ അർജുന, ഏതൊരു നിശ്ചയം കൊണ്ടാണോ മനുഷ്യ ധർമ്മം, അർത്ഥ, കാമം എന്നിവയെ സ്വീകരിക്കുന്നത്, അവയിലുള്ള അത്യാസക്തി കൊണ്ട് ഫലകാംക്ഷിയായി തീരുന്നത്, ആ നിശ്ചയം രാജസിക. അതായത് നമ്മൾ എന്തൊക്കെ നിശ്ചയങ്ങൾ, നമ്മൾ എന്താ ആഗ്രഹിക്കുന്നത്? ധർമ്മം, അർത്ഥ, കാമം. ധർമ്മം, അർത്ഥ, കാമം. ശരിക്കും ധർമ്മ, അർത്ഥ, കാമം, മോക്ഷം. ധർമ്മം, പിന്നെ അർത്ഥം. അർത്ഥം എന്ന് വെച്ചാൽ ആഗ്രഹങ്ങൾ തന്നെയാണ്. നമ്മൾ സമ്പത്ത്, സ്വത്ത് അതൊക്കെ ഉണ്ടാക്കുക. പിന്നെന്താണ്? അർത്ഥ, കാമം. കാമം എന്നിവയെ സ്വീകരിക്കുന്നത്, അവയിലുള്ള ആസക്തി കൊണ്ട് ഫലകാംക്ഷിയായി തീരുന്നത്, ഫലകാംക്ഷിയാണ്. ആ നിശ്ചയം ഏതാണ്? രാജസികമായിട്ടുള്ളതാണെന്ന് പറയാം. യായ സ്വപ്നം ഭയം ശോകം വിഷാദം മതമേവച ന വിമുഞ്ചതി മേധാ ധൃതി സാ പാർത്ഥ താമസി. അല്ലയോ കുന്തിപുത്ര, സ്വപ്നം, ഭയം, വ്യസനം, വിഷാദം, മതം എന്നിവയ്ക്ക് അതീതമല്ലാത്ത ബുദ്ധി, ശൂന്യതയെ, നിശ്ചയം തമോ ഗുണത്തിലാണെന്ന് പറയാം. അപ്പൊ എന്താ പറഞ്ഞ? സ്വപ്നം, ഭയം, വ്യസനം, വിഷാദം, മതം എന്നിവയ്ക്ക് അതീതമല്ലാത്ത ബുദ്ധി, ബുദ്ധിശൂന്യമായ നിശ്ചയം എന്തിലുള്ളതാണ്? തമോ ഗുണത്തിലുള്ളതാണ്. സ്വപ്നം, ഭയം, വ്യസനം, വിഷാദം, മതം എന്നിവയ്ക്ക് അതീതമായിട്ടുള്ള ബുദ്ധിശൂന്യതയാണ് എന്ത്? തമോ ഗുണത്തിലുള്ളതാണ്. ഇവയ്ക്ക് അതീതമല്ലാത്ത ബുദ്ധിശൂന്യതയെ നിശ്ചയമായി നമുക്ക് എന്ത് പറയാം? തമോ ഗുണത്തിലാണെന്ന് പറയാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ